മുസ്ലിം ലീഗിന്റെ മഹാറാലി കോഴിക്കോട് നടക്കുകയാണ്. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ളതാണ് റാലി. ആ റാലി ലീഗിന്റെ ശക്തി പ്രകടനമാക്കി മാറ്റാൻ ലീഗ് ശ്രമിക്കുന്നുണ്ട്. അത് സമസ്തയ്ക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. സമസ്ത എതിർത്താലും സമസ്ത നേതാക്കൾ വിട്ടുപോയാലും അണികൾ ഞങ്ങളോടൊപ്പം ഉണ്ട്, പാർട്ടിയോടൊപ്പം ഉണ്ട്, ലീഗിനെ തകർക്കാൻ സമസ്ത വിചാരിച്ചാൽ പോലും നടക്കില്ല എന്ന് സമസ്ത നേതാക്കളോടും പ്രത്യേകിച്ച് സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്ന രൂപത്തിൽ മഹാറാലി സംഘടിപ്പിക്കും എന്നാണ് ലീഗ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സമസ്തയിലെ അണികൾ ഈ റാലിയിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നതൊക്കെ മറ്റൊരു കാര്യമാണ്. സമസ്തയല്ല പ്രശ്നം, മുസ്ലിം ലീഗാണ് ഏറ്റവും വലുത് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുന്നു. അതിൽ സമസ്തയുടെ അണികൾ പ്രവർത്തകർ പങ്കെടുക്കുമോ എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. സമസ്തയുടെ അണികൾ പങ്കെടുക്കരുത് എന്ന് സമസ്ത പറഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗ് പറയുന്നത് സമസ്തയുടെ പ്രവർത്തകർ പങ്കെടുക്കും എന്ന് തന്നെയാണ്. മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും ശക്തി സമസ്തയാണ്, സമസ്തയുടെ പ്രവർത്തകരാണ്, അവർ ഈ റാലിയിൽ പങ്കെടുക്കും എന്ന് ആവർത്തിച്ച് പറയുന്നു മുസ്ലിം ലീഗ് നേതാക്കൾ. മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് സമസ്ത. ആ സമസ്തയെ കൊച്ചാക്കി കാണിക്കാൻ സമസ്ത വിരുദ്ധർ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുന്ന കാഴ്ചയും ചിലപ്പോൾ ഉണ്ടാകാം. എന്ന് വെച്ചാൽ സമസ്ത ഇതര മുസ്ലിം സംഘടനകളുണ്ട്. എന്ന് വെച്ചാൽ ചെറിയ ചെറിയ സംഘടനകളാണ്, ജമാഅത്തെ ഇസ്ലാമി പോലെ, മുജാഹിദീൻ പോലെയുള്ള സംഘടനകൾ നിരവധിയുണ്ട്. മുസ്ലിം സമുദായത്തിനകത്ത് വിവിധ ചിന്താധാരകളുണ്ട്. ആ ചിന്താധാരകളൊക്കെ സമസ്തയ്ക്ക് എതിരെയാണ്. സമസ്തയ്ക്ക് വിഭിന്നമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നവരാണ്, നവീന ആശയക്കാർ എന്നൊക്കെയാണ് സമസ്ത ഇത്തരം ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളെ വിളിക്കുന്നതും അവരെക്കുറിച്ച് പറയുന്നതും. അവരോട് ഒത്തുപോകാൻ സമസ്തയ്ക്ക് ഒരിക്കലും കഴിയില്ല എന്ന് നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരം സംഘടനകളുടെ ഒരു കൂട്ടായ്മ മുസ്ലിം ലീഗിൻ്റെ കീഴിൽ വരികയും അത് വെച്ച് സമസ്തയെ വെല്ലുവിളിക്കുകയും ചെയ്യുക എന്ന ഒരു തന്ത്രവും കൂടി ഈ റാലിക്ക് പിറകിലുണ്ട് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം. രണ്ടാമത്തെ കാര്യം, മുസ്ലിം ലീഗ് എപ്പോഴാണ് ഒരു പ്രതിസന്ധിയിൽപ്പെടുന്നത്? ആ ഘട്ടത്തിലൊക്കെ ഇത്തരം റാലികൾ സംഘടിപ്പിച്ച് അണികളെ ഊർജ്ജസ്വരരാക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വം ശ്രമിക്കാറുണ്ട്. വഖഫ് വിഷയത്തെ നാം കണ്ടതാണ്. അങ്ങനെയാണ് കോഴിക്കോട് വഖഫ് സംരക്ഷണ റാലി മുസ്ലിം ലീഗ് സംഘടിപ്പിച്ചത്. സമസ്തയ്ക്കെതിരെ കടന്നാക്രമണം നടത്തുന്ന പ്രാസംഗികരെ കൊണ്ടുവന്ന് പ്രസംഗിപ്പിക്കുക വഴി സമസ്തയെ തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് ആ റാലി മാറിയിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അതേപോലെ തന്നെ ഈ റാലിയും നാളെ നടക്കാൻ പോകുന്ന റാലിയും സമസ്തയ്ക്ക് ഒരു വെല്ലുവിളി ഉയർത്തുക എന്നത് തന്നെയാണ് പ്രധാനമായും മുസ്ലിം ലീഗ് ലക്ഷ്യമിടുന്നത്. ആ സമസ്ത റാലിയിൽ പങ്കെടുക്കുന്ന ആരാണ് എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ആ സമസ്ത റാലിയിലെ മുഖ്യാതിഥി ശശി തരൂരാണ്. ശശി തരൂർ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ലോക രാഷ്ട്രീയത്തെക്കുറിച്ച് നന്നായി അറിയുന്ന ആളാണ്. അങ്ങനെ ലോക രാഷ്ട്രീയം അറിയുന്ന ഒരാൾ പങ്കെടുക്കണം എന്നതുകൊണ്ടാണ് ശശി തരൂരിനെ വിളിച്ചത് എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത്, ജനങ്ങളോട് പറഞ്ഞത്. എന്നാൽ എന്താണ് ശശി തരൂരിൻ്റെ രാഷ്ട്രീയം ഈ പലസ്തീൻ വിഷയത്തിൽ? കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി യോഗത്തിൽ പ്രവർത്തക സമിതിയിലെ ക്ഷണിതാവായ രമേശ് ചെന്നിത്തല ഒരു പ്രമേയം കൊണ്ടുവരുന്നത്, അതിൽ പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രമേയം. അതാണ് കോൺഗ്രസിൻ്റെ പരമ്പരാഗത നിലപാട്. ആ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോരാടുന്ന പലസ്തീൻ ജനതയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും ഇസ്രയേൽ നടത്തുന്ന കടന്നുകയറ്റത്തെ വിമർശിച്ചുകൊണ്ടും പ്രമേയം കൊണ്ടുവരുന്നു. അന്ന് ആ യോഗത്തിൽ ഈ പ്രമേയത്തിൽ പലസ്തീൻ അനുകൂല ഭാഗം ഉൾപ്പെടുത്തിയതിനെ നിശിതമായി വിമർശിക്കുകയും ഇസ്രയേലിനോടൊപ്പം നിൽക്കുകയും ചെയ്ത ആളാണ് ശശി തരൂർ. ആ ശശി തരൂരിനെയാണ് ഇപ്പോഴിതാ കോഴിക്കോട് മുസ്ലിം ലീഗിൻ്റെ പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ മഹാറാലിയിൽ പങ്കെടുപ്പിക്കുന്നത് എന്നതാണ് വിശേഷമായ കാര്യം. ഈ വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നതാണ്. എന്താണ് രമേശ് ചെന്നിത്തലയുടെ നിലപാട്, എന്താണ് ശശി തരൂരിൻ്റെ നിലപാട് എന്നൊക്കെ നേരത്തെ വാർത്തകൾ പുറത്തു വന്നതാണ്. പക്ഷേ രമേശ് ചെന്നിത്തലയെ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നില്ല. സത്യത്തിൽ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ അർഹതയുള്ള ഒരേയൊരു കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയാണ് കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി യോഗത്തിൽ പശ്ചിമേഷ്യൻ സംഘർഷത്തെക്കുറിച്ചുള്ള പ്രമേയത്തിൽ പലസ്തീൻ വിഷയം ഉൾപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ട് വന്ന ഒരേയൊരു കോൺഗ്രസ് നേതാവ്. അദ്ദേഹം പുറത്തു നിൽക്കുന്നു. അദ്ദേഹം കേരളത്തിൽ തന്നെയുണ്ട്. അദ്ദേഹത്തെ വിളിക്കാതെ, അദ്ദേഹത്തെ ക്ഷണിക്കാതെ, അദ്ദേഹത്തെ ആദരിക്കാതെ മറ്റൊരു കോൺഗ്രസ് നേതാവിനെ, ശശി തരൂരിനെ. എന്നുവെച്ചാൽ പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഇസ്രയേലിനോടൊപ്പം നിൽക്കുകയും ഇസ്രായേൽ അനുകൂല നിലപാടെടുക്കുകയും ചെയ്ത ശശി തരൂർ ഈ മുസ്ലിം ലീഗ് സംഘടിപ്പിക്കുന്ന റാലിയിൽ പങ്കെടുക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇതിൻ്റെ ഒരു ഐറണി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ പലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലാണോ മുസ്ലിം ലീഗിൻ്റെ ലക്ഷ്യം എന്ന ചോദ്യവും അപ്പോൾ അവിടെ ഉയരുന്നുണ്ട്.
സത്യത്തിൽ പലസ്തീൻ പ്രശ്നമല്ല മുസ്ലിം ലീഗിന്റെ പ്രശ്നം. മുസ്ലിം ലീഗിന്റെ പ്രശ്നം മുസ്ലിം ലീഗിന്റെ കാലിനടിയിൽ നിന്ന് മണ്ണ് ഒലിച്ചു പോകുന്നുണ്ടോ എന്ന സംശയം അവർക്കുണ്ട്. സമസ്ത എതിരെ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗ് അവരുടെ ശക്തി ക്ഷയിച്ചോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കുന്നവർക്ക് ഒരു സന്ദേശം നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സമസ്തയ്ക്ക് ഒരു മുന്നറിയിപ്പ് നൽകേണ്ടതുണ്ട്. അതാണ് ഈ റാലിയുടെ ലക്ഷ്യം എന്ന് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ റാലിയിലേക്ക് ശശി തരൂരിനെ പങ്കെടുപ്പിക്കുന്നത്. ആ റാലി എന്താണോ മുന്നോട്ട് വെക്കുന്ന ആശയം, ആ ആശയത്തോട് ഒരു പ്രതിബദ്ധതയും മുസ്ലിം ലീഗിനില്ല എന്നത് വ്യക്തമാകുന്നുണ്ട്. അതിൽ മുഖ്യാതിഥിയായി പങ്കെടുപ്പിക്കാൻ ശശി തരൂരിനെ വിളിച്ചതിലൂടെ